ഞാൻ ഷിഫാന ഷെഫാസ് ഇത് നമ്മുടെ ചാനൽ ഫിഷിംഗ് ട്രാവലേഴ്സിന്റെ പുതിയൊരു കച്ചൻ ചെമ്പൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതേ ഇന്ന് ഒരു അതിഥിയെ തപ്പി ഇറങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള ഒരു സംഭവമാണ്. അപ്പം വന്നിട്ടേ ഉള്ളൂ. കിട്ടുകയാണോ, എങ്ങനെയാണ്, ഏതാണ് അതിഥി എന്നൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ. കാത്തിരുന്ന് കാണാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നോക്കാം കേട്ടോ. ഓക്കെ, മഴയൊക്കെ ടാസ്ക്കാണ് കേട്ടോ. ഫുള്ളും മഴയൊക്കെ ആയിട്ട് നല്ലപോലെ ചെളി പിള്ളി മയമാണ്. ഫ്രണ്ടിലെ ബൈക്കിലും നമ്മുടെ എസ് ഫോർ സണി വ്ളോഗ്സിലെ സണി ചേട്ടനുണ്ട്, പിന്നെ ഒരു ഫ്രണ്ട് ഉണ്ട്. സ്കൂട്ടിക്ക് ഇനി കുറച്ചുകൂടി നടക്കാനുണ്ട്, ഇവിടെ സൂക്ഷിച്ച് നടക്കണം. കമ്പി വേലിയൊക്കെ ഉണ്ട്, കമ്പി വേലി മീൻസ് ഫെൻസിങ് ലൈനാണ് ബാക്കിൽ കാണുന്നത്. പിന്നെ ആന ഉള്ള സാധനമുണ്ട്, വന്യമൃഗികൾ വന്യമൃഗജീവികൾ എല്ലാം ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ എല്ലായിടത്തും ഇങ്ങനെ പോയി ശീലമുള്ളതുകൊണ്ട് ക്യാഷും കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അല്ലോ അയ്യോ, ഇവിടെ വേറെ ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ചൂണ്ടിടാനാണെന്ന് തോന്നുന്നുണ്ട്. ആ, അവരെ കഴിച്ചുകൊണ്ടായിട്ടൊരു ചേട്ടൻ ഇരിക്കുന്നുണ്ട്. ഇതേ നമ്മുടെ ചേട്ടന്മാർ ഇവിടെ എത്തി. ഇതേ ഷഫാസ് ഇതേ ബാക്കിൽ ഞാൻ അപ്പുറത്ത് മലകൾ കാണുന്നുണ്ടോ, അതിലാണ് ഇന്ന് കൃഷി എന്തോ ചെയ്തിരിക്കണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കൃഷി ചെയ്ത അറിയില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അങ്ങനെ മരങ്ങളല്ല കാണുന്നത് ദൂരത്തായിട്ട്. നല്ല പച്ചപ്പ്, ഇളം പച്ചപ്പിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷെ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും സൈഡുമായിട്ട് ഫുള്ള് നല്ല മരങ്ങളാണ്. പക്ഷെ അവിടെ ആരും തോട്ടെറിഞ്ഞു ഗൈസ്. ആ തോട്ടെറിഞ്ഞ ചേട്ടാ, ഇതുണ്ടോ ഗൈസ്? നിങ്ങൾ കേട്ടോ സൗണ്ട് കേട്ടോ? ഈ വെള്ളത്തിൻ്റെ സൗണ്ടിലായിരിക്കും ചിലപ്പോൾ കേൾക്കാത്തത്. ഇതേ അവിടെ രണ്ടാളുകൾ നിൽക്കുന്നുണ്ട്, അവർ പട്ടിനെയും കൊണ്ടു വന്നിട്ടുണ്ട്. അവർ തോട്ടെറിഞ്ഞിട്ട് മീനെ പിടിക്കുകയാണ്. ഇവിടെ വന്നിട്ട് ഈ സ്പോട്ടിൽ നിന്ന് നമുക്കങ്ങനെ ഒന്നും കിട്ടിയില്ല കേട്ടോ. നമ്മൾ കുറച്ച് നേരം കാസ്റ്റ് ചെയ്ത്, കുറച്ച് നേരം ഒന്നും പറഞ്ഞാലും പോരാ, മാറി മാറി നാല് പേരും കാസ്റ്റ് ചെയ്ത് നമുക്ക് കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സീസൺ അതൊരു പ്രശ്നമാണ്, നമ്മൾ വന്ന സീസൺ ഒരു പ്രശ്നമാണ്. പക്ഷേ എന്നാലും കുഴപ്പമില്ല. പക്ഷേ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, നമ്മൾ ഈ സ്റ്റിക്കും റോഡും മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ട്, നമുക്കൊരു കുഞ്ഞുമീനെ പോലും കിട്ടിയില്ല. പക്ഷേ ഇത് ഇവിടെ ഒരു ചേട്ടൻ, ഇത് ഇവിടെ ഇരുന്നിട്ട് ചേട്ടൻ്റെ മീനെ പിടിച്ചിട്ടുണ്ട്. അത് കാണില്ലേ നമുക്ക് കുറച്ച് നേരം. ഈ ചേട്ടൻ ഇവിടെ വന്ന് കഴിച്ചുകൊണ്ടൊക്കെ പിടിച്ചാണ് കേട്ടോ. ഇതുണ്ടോ പൂവാലിപ്പരലുണ്ടോ? എന്താ ഭംഗിയുണ്ട് ഇത് നോക്കി, നീല കളറ് പൊളിയല്ലേ ഇത്. ഇങ്ങനെ കുറച്ചുണ്ട് കേട്ടോ അത്. അപ്പം എന്തായാലും ഈ സ്പോട്ടിൽ നിന്ന് നമ്മൾ പോവാണ്, വേറെ സ്പോട്ടിലേക്ക് പോവാണ്. നല്ല ചീവിടുന്ന ശബ്ദമുണ്ട്. അപ്പം ഇപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ വലിയ ഇതൊന്നും കാണാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ വന്യമൃഗങ്ങൾ ഏത് നേരം ഈ പുഴ ക്രോസ് ചെയ്യലും അല്ല മരത്തിലും കുരങ്ങന്മാരും അങ്ങനെ കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. നമുക്ക് എന്തായാലും ഇനിയും കുറച്ച് ദൂരം പോകാനുണ്ട്, പോയി അവിടെ നോക്കാം, അവിടെ മീനെ കിട്ടുമോ നോക്കാം, അവിടെ എന്തൊക്കെ കാഴ്ചകൾ കാണാം, എല്ലാം കൂടി നല്ല അടിപൊളിയായി നല്ല രസത്തിൽ നമുക്ക് ഇന്നത്തെ വീഡിയോ കൊണ്ടുപോകാം. അപ്പം നമ്മളെ ഫിഷിങ്ങിനിടയിൽ കുറച്ച് കിടുക്കാത്ത ഇഞ്ചമ്പൊളി സ്പോട്ടുകൾ, മീനിൻ്റെ സ്പോട്ടുകളല്ല, നമുക്ക് എന്താ പറയുക ആസ്വദിക്കാൻ പറ്റിയ കുറേ കുഞ്ഞു കുഞ്ഞു സ്പോട്ടുകളുണ്ട്. അപ്പം നല്ല തെളിഞ്ഞ കണ്ണീര് പോലെയുള്ള വെള്ളം നമുക്ക് അവർക്ക് ഒന്ന് കണ്ട് അടിപൊളിയായിട്ട് വരാം കേട്ടോ. ഇതേ ദൂരെ ഒത്തിരി മാറി ഒരു നല്ല ഒരു കാച്ചി വെള്ളച്ചാട്ടമുണ്ട്, അത് പോയി കാണാം. ഇതേ ഇവരൊക്കെ കയറുകയാണ്, നോക്കി കയറി ഇറങ്ങിയില്ലെങ്കിൽ വഴുക്കി വീണ് നിലത്ത് കിടക്കും. നമ്മൾ നടന്ന് നടന്ന് ആ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. കണ്ടോ പോളിയല്ലേ. നടക്കാറിയില്ല അല്ലേ, അങ്ങോട്ട് തിരി അങ്ങോട്ട് തിരി ചെയ്യണ്ടോ സിമ്പിൾ സിമ്പിൾ വെള്ളത്തിന് മുകളിൽ കൊച്ചി ഇങ്ങനെ വട്ടം നടന്നാലേ ഒഴുകും പെട്ടെന്ന്.
നമ്മുടെ റോഡിന്റെ അൾട്രാലൈറ്റ് റോഡിന്റെ ടിപ്പ് ഒടിഞ്ഞു. എന്റെ ശ്രദ്ധക്കുറവായിരുന്നു, ലൂറ് ഞാൻ ഊരി വെച്ചില്ല. ഷഫാസിന് ഡ്രസ്സിൽ കുടുങ്ങി, ഒത്തിരി റിസ്ക് ആയിട്ടുള്ള വഴി കയറിയപ്പം എന്റെ അൾട്രാലൈറ്റ് റോഡ് ഒടിഞ്ഞു. ഗൈസ് വിഷമില്ല, സങ്കടമില്ല. ഇതേ അവിടെ ഇതാണ് ദൂരെ കുറച്ച് മാറിയിട്ട് മാവ് കുറച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. വണ്ടി ചേട്ടാ അങ്ങോട്ട് പോയി, അത് ഓടുവോ? ഓടുന്നല്ല, പതുക്കെ പോവുള്ളൂ. അവിടെ കുറഞ്ഞുണ്ട്. ഗൈസ് പ്ലാവിന്റെ ഒരു കൂട്ടം, ഗൈസ് നമ്മള് ചൂണ്ടിടാൻ വന്ന അവിടെ നിന്നുണ്ടോ, പ്ലാവിന്റെ ഒരു കൂട്ടമാണ്. അവര് അന്താളിച്ച് നോക്കി നിക്കാണ്. പണിപാളി ഗൈസ്, ഇതിലൂടെ നമ്മുടെ മഴ കിട്ടോ. പക്ഷെ എന്തുകൊണ്ടാന്നറിയില്ല, വലിയൊരു എണ്ണപ്പന മരം കമഴ്ന്ന് അടിച്ച് വീണെടുക്കണം. വഴി ഇങ്ങനെ ശരിക്കും ക്രോസ് വീണെടുക്കുകയാണ്. ഇതുണ്ടോ എണ്ണപ്പനക്കുരു കാണാത്തവർക്കായിട്ട് എണ്ണപ്പനക്കുരു കാണിച്ചു കേട്ടോ. റോഡ് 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 ഒടിഞ്ഞു ഒടിഞ്ഞു വീണ്ടും ഒടിഞ്ഞു. എണ്ണപ്പനക്കുരുതേ കണ്ടിട്ടുണ്ടാവും. ഇവിടെ നോക്കി നല്ല കറുപ്പ് കളറിലുണ്ട്, അതുപോലെ ചുവപ്പ് കളറിലുണ്ട്. പിന്നെ നല്ല കറുപ്പായിട്ട് പിന്നെ ഇത് ഒരു ചുവപ്പ് കളറിൽ. അപ്പൊ നമുക്ക് ഇനി ബാക്കി നടക്കാം. അപ്പൊ ഇതേ നോക്കി, നമ്മൾ വരുമ്പോ മാനിനെയും മാവിന്റെ കൂട്ടത്തിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവര് അപ്പുറത്തെ സൈഡ് പോയിട്ടുണ്ട്. നമുക്ക് ഇനി അതിനൊന്നുകൂടി കാണാം. പിന്നെയും കുറേ എണ്ണത്തിന് കാണാൻ വേണ്ടിട്ട് കുറേ കാര്യങ്ങളുണ്ട്. എല്ലാം നമുക്ക് വഴി കാണാം. അപ്പോ നമ്മുടെ റോഡിന്റെ ടിപ്പ് ഒടിഞ്ഞതിന്റെ കാരണം ഇതേ ബാഗിൽ വണ്ടി ആയിരുന്നു. പക്ഷേ വണ്ടി പോരു, നമ്മുടെ വണ്ടി പോരുമല്ലോ. ആ വണ്ടി പോരുവോ? ചേട്ടാ
ആ വണ്ടി വരില്ല അല്ലേ? ആനപ്പുണ്ടോ? അല്ലല്ല, അത് ഓടുന്നു. സനീഷേട്ടൻ പറയണതേ ഈ നിൽക്കുന്ന മരമാണ് മലയണ്ണാന്റെ കൂടുന്നത്. ഇവിടെയാണ് എന്റെ വാസം, കാരണം ഇതിന് കായ ഉണ്ടാവുന്ന സമയത്ത് തിന്നാൻ വേണ്ടി വരുന്നത്. കാട്ടിലൊരു ജീവിയുടെ അസ്ഥി കൂടെ ഇവിടെ കിടക്കുന്നുണ്ട്. പുലി നിന്നതിന്റെ വേസ്റ്റ് ആയിരിക്കും അല്ലേ? സൂക്ഷിക്കണം. പുലിയൂരിയോടെ കണ്ടുവരും. ഇനി പുലിയൂരിയോടെ കണ്ടുവരുമോ സനീഷ് ഏട്ടാ? പുലിയൂരിയോടെ കണ്ടുവരുമോ? ഗൈസ്, നമ്മളപ്പോൾ നമ്മുടെ വേറെ മറ്റൊരു സ്പോട്ടിലെത്തി. പക്ഷേ എൻ്റെ ചുവടിലിടൽ ഏകദേശം ഇവിടത്തോടുകൂടി അവസാനിച്ചിട്ടോ. റോഡൊടിഞ്ഞ് ഇനി പുതിയത് വാങ്ങിത്തരലിക്കോ, അത് ഉറപ്പാണ്. ചീത്ത കിട്ടാൻ്റെ ഇരുന്ന് എൻ്റെ ഭാഗ്യം. ശോ ഗൈസ്, വന്നതും കിടുക്കൻ സ്ട്രൈക്ക് ഇട്ടേക്കോന്. അടി അടി അടി, രണ്ടാമത്തവണ സ്ട്രൈക്ക് കേട്ടോ. ഓ, മൂന്ന് ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്. ഷോ ആക്കട്ടോ ബ്രോ. നല്ല ക്ലൈമറ്റ്, മഴ പെയ്യുന്ന പോലെ ഉണ്ട്. പെയ്ത് തുടങ്ങിയിട്ടില്ല, പക്ഷെ മുകളിലോട്ട് മാറി പെയ്യുന്നുണ്ടാവായിരിക്കും. വന്നതും നല്ലൊരു മൂന്ന് സ്ട്രൈക്ക് കിട്ടി. പക്ഷെ നമ്മൾ പറഞ്ഞു ക്യാമറ ഓണായി വരാനുള്ള താമസം കൊണ്ട് നമുക്കത് കിട്ടിയില്ല. എനിക്ക് അപ്പുറത്ത് നല്ല കൊടും വനമാണ്, പുലിയും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉള്ളൊരു വനം. പെട്ടു, വേറൊന്നല്ല, നല്ല അസൽ ഇഞ്ചമ്പുളി മഴ. നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കി മഴ കാണിച്ചു തരുന്ന ആടി. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നല്ല അസലായിട്ട് മഴ പെയ്തു, അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ കലങ്ങി മറിഞ്ഞ് നിൽക്കുകയാണ്. ഇനി നിന്നിട്ട് കാര്യമില്ല, അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം ഇനിയും നമ്മൾ ഇതേ സ്പോട്ടിലേക്ക് വരും, ഇപ്പോഴല്ല. കുറച്ച് മഴയൊക്കെ മാറി വെള്ളമൊക്കെ ഒന്ന് തെളിഞ്ഞതിന് ശേഷം. അപ്പോൾ എന്തായാലും അതേ നമ്മുടെ ടീം എല്ലാവരും ബായ് പറഞ്ഞെല്ലാവരും. ബായ്. അപ്പോൾ എല്ലാവരും പോവാണ്, ഞാനും പോവാണ്. ബൈ ബൈ.